ഹലോ ഗൈസ്, വെൽക്കം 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 ടു മിസ്റ്റർ വടക്കൻ ഗെയിമിംഗ്. അപ്പൊ നമ്മൾ ഇന്ന് പുതിയൊരു മൈൻക്രാഫ്റ്റിന്റെ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ഡിസ്കൗണ്ട് ലിങ്ക് ഉണ്ട്, നമ്മുടെ ചാനലിന്റെ മെമ്പർഷിപ്പ് ഓണാണ്. എല്ലാവരും പറ്റുന്ന പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഇന്ന് എന്താണ് ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്, ആർക്കെങ്കിലും ഒരു ഐഡിയ, എന്തെങ്കിലും ഊഹിക്കാൻ പറ്റും? എന്താ ഇപ്പം പറയുക, നിങ്ങളെല്ലാവരും സ്വപ്നം കാണാറില്ലേ? ഞാനും സ്വപ്നങ്ങൾ കാണാറുണ്ട്. ചില സമയത്ത് നല്ല സ്വപ്നങ്ങൾ കാണും, ചില സമയത്ത് വളരെ മോശമായിട്ടുള്ള സ്വപ്നങ്ങൾ കാണും. ഇന്ന് നമ്മൾ മൈൻക്രാഫ്റ്റിൽ നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നല്ല സ്വപ്നങ്ങളാണോ ചീത്ത സ്വപ്നങ്ങളാണോ ഇന്ന് നമ്മളെ കാത്തിരിക്കുന്നത് എന്നൊന്നും നമുക്ക് യാതൊരു ഐഡിയയും ഇല്ല. അപ്പോൾ നമുക്ക് ഒരു സ്വപ്നത്തിലേക്ക് കടക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ എന്താണ് ഗൈസ്? ഉറക്കം. അതേ ഗൈസ്, നമുക്ക് ഉറക്കമാണ് നമുക്ക് സ്വപ്നങ്ങളിലേക്ക് കടക്കാൻ ആദ്യം വേണ്ടത്. പക്ഷെ അതിനു മുമ്പ് നമുക്ക് കുറച്ച് ഫുഡ് വേണം, അല്ലെ? നമ്മളിപ്പോ ചാവും. ആണ്ട ഗൈസ്, ഇവിടെ കുറച്ച് ഹേ ഉണ്ട്, അത് ഹേബയിലുണ്ട്. അന്നേരം അത് പൊട്ടിച്ചെടുത്ത് നമുക്ക് എന്താ പറയാ, കുറച്ച് ബ്രെഡ് ഉണ്ടാക്കിക്കൊണ്ട് പോവാം. നമുക്ക് ഫുഡില്ലാണ്ട് നമ്മൾ ഉറത്തും പോയി ചാവണ്ട, ആ ഒരു മൈൻഡിലാണ് ഇപ്പം ഞാൻ കുറച്ച് ഇത് കളക്ട് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അന്നേരം നമുക്ക് ഈ ഹേബയിലെല്ലാം എടുത്തിട്ട് നേരെ ഇതൊന്ന് വീറ്റ് ആക്കണം. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പൊ ഒരു 1.5 സ്റ്റാക്ക് വീറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാവുക. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇതാണ്ട് ടോർച്ച് എടുത്ത് നമ്മുടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോയി കിടന്ന് ഉറങ്ങാൻ പോണം. പോയി ബ്രെഡ് ഒന്ന് കഴിക്കട്ടെ. ഓക്കെ, അന്നേരം നമ്മളിതാണ്ട് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് വഴുതി വീഴാൻ പോകുന്നു. നല്ല സ്വപ്നമാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നേരെ കിടന്നേക്കാം. ഓക്കെ, ഇതെവിടാണ് ണെന്ന് തോന്നുന്നു, കണ്ടിട്ട് നല്ല രസമുണ്ട് ഇവിടെ ഒക്കെ കാണാൻ. വേണ്ട, പോളി സ്ഥലം അത്യാവശ്യം. എന്താണ് സ്ഥലം, എന്തായാലും ശരിക്കും എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. നല്ല സ്വപ്നമാണെന്നാണ് കരുതുന്നത്. ഇതെന്താണ്? കോള്. നമുക്ക് കുറച്ച് കോള് കളക്ട് ചെയ്യാൻ ഇപ്പം നമുക്ക് എന്താ ഒരു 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 പിക്കാക്സ് ഉണ്ടാക്കിയെടുക്കാം. എന്താ ചെയ്യുക? അതെ, വുഡ്. ഇതിപ്പോൾ എന്താണ് തടി എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിപ്പോൾ എന്താണ്? ഡ്രീം ലോഗ്. ഓ, നമ്മൾ സ്വപ്നത്തിലാണ്, അതുകൊണ്ട് പേരൊക്കെ കണ്ടു. ഡ്രീം ലോഗ് എന്നൊക്കെയാണ് പേര് വന്നേക്കുന്നത്. കൂടുതലും മരം നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. അല്ല, പുതിയ റെസിപ്പിയൊക്കെ അൺലോക്ക് ആയിട്ടുണ്ട്. ഏ ബോയ്, വൈറ്റ് ലോഗ്. ആ, ഇങ്ങോട്ട് പൊളിഞ്ഞു വാ. നമുക്കൊരു ക്രാഫ്റ്റിംഗ് ടേബിൾ, അപ്പുറത്തുനിന്ന് ക്രാഫ്റ്റിംഗ് ടേബിൾ പൊട്ടിച്ചെടുത്തിട്ട് നിന്നാൽ മതിയായിരുന്നു, സാരമില്ല. നമുക്ക് ഉണ്ടാക്കിയേക്കാം, പുതിയ ഒരെണ്ണം ഉണ്ടാക്കിയേക്കാം. ഇതിപ്പോൾ നമ്മളെടുത്തിട്ട് ഈ ലോഗ് മൊത്തം പ്ലാങ്ക് ആക്കി പറ്റാം. പ്ലാങ്ക് ആക്കിയിട്ട് നമ്മൾ നേരെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കി. ക്രാഫ്റ്റിംഗ് ടേബിള്, യെസ് ബോയ്സ്, ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കി. ഇനി ക്രാഫ്റ്റിംഗ് ടേബിളിൽ നമ്മൾ കുറച്ച് എന്താ പറയുക, സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ 3 ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് സ്റ്റിക്ക് എടുത്തു, 2 വെച്ചു. ഓക്കെ, നമ്മുടെ ഒരു വുഡൻ പിക്കാക്സ് ആയിട്ടുണ്ട്. ഒരു ആക്സും ഉണ്ടാക്കിയേക്കാം. ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആക്സ് ഉണ്ടാക്കുന്നത്. ഏതെങ്കിലും മോബ്സോ അല്ല എവിടുന്നേലും ചാടി വരുമോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ആക്സും കൂടെ ഉണ്ടാക്കി. കുറച്ച് സ്റ്റോൺ എന്തായാലും പൊട്ടിച്ചെടുക്കണം, കാരണം ആവശ്യമാണ്. സ്റ്റോൺ ഈസ് നീഡഡ്. ആണ്ടേ, അറിയത് കോളാണോ എന്നാണ് എനിക്കൊരു ഡൗട്ട്. അതെ ഗൈസ്, അത് കോളാണ്. ഓക്കെ, ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് കോൾ കിട്ടി. നമ്മുടെ സ്വപ്ന ലോകത്ത് നിന്നും നമ്മൾ കോള് കളക്ട് ചെയ്തിരിക്കുന്നു. അടുത്ത കോള് കളക്ട് ചെയ്യാം. കുറച്ച് അത്യാവശ്യം കയ്യിലിരിക്കട്ടെ, ഇൻ കേസ് നമുക്ക് എക്സ്ട്രാ ടോർച്ച് വല്ല ഉണ്ടാക്കണേലും അങ്ങനെയൊക്കെ കോൾ ആവശ്യമുണ്ട്. പിന്നെ കോൾ ഇസ് എ മസ്റ്റ്. ഇപ്പം ഇത് ഈ ഒരു കല്ല് പൊട്ടിച്ചെടുത്താലും നമുക്ക് പിക്കാക്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഒരാത്തൊരെണ്ണം പൊട്ടിച്ച് ഒരു 3 പൊട്ടിച്ച് കയ്യിലെടുക്കാം. 1, 2. ഓക്കെ, നമുക്ക് സ്റ്റോണേജ് അൺലോക്ക് ആയിരിക്കുന്നു. ഓക്കെ, 3 ഡെല്യൂഷൻ കോബിൾസ്റ്റോൺ, അത് കൊള്ളാലെ പേര്, ഡെല്യൂഷൻ കോബിൾസ്റ്റോൺ. അപ്പോൾ അതാണ്ട് ഈ ഒരു നമ്മുടെ ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ചു. പുതിയ തടി ഉണ്ടാക്കട്ടെ. സ്റ്റിക്ക്. ഓക്കെ, നമ്മുടെ സ്റ്റിക്ക് ഈസ് റെഡി. നമ്മൾ 3 വെച്ചു, നമ്മുടെ സ്റ്റിക്കും വെച്ചു. അപ്പോൾ നമുക്ക് സ്റ്റോൺ പിക്കാക്സ് കിട്ടിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റോൺ പിക്കാക്സ് വെച്ചിട്ട് വേണം ഇനി ബാക്കി ഈ സാധനങ്ങളൊന്നും കുറച്ചുകൂടെ പെട്ടെന്ന് മൈൻ ചെയ്യാൻ പറ്റും. നേരെ ഇരുട്ടാറായില്ലല്ലോ അല്ലേ? അല്ല, സ്വപ്നത്തിൽ നേരെ ഇരുട്ടുവോ? സ്വപ്നത്തിൽ രാത്രിയും പകലും ഉണ്ടോ? എനിക്കൊരു ഐഡിയ ഇല്ല സ്വപ്നങ്ങളിൽ രാത്രിയും പകലും ഉണ്ടാകുമോ എന്നൊന്നും. സ്വപ്നലോകമായോണ്ട് എന്ത് സംഭവിക്കാം, ചിലപ്പോൾ നമ്മൾ മനസ്സിൽ കരുതാത്ത പലതും സംഭവിക്കാം.
ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളും നടക്കാം. കാരണം സ്വപ്നമായതുകൊണ്ട് എന്ത് വേണമെങ്കിലും സൃഷ്ടിക്കാം. അതാണ് സ്വപ്നത്തിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് സ്റ്റോണും കൊണ്ട് തന്നെ നമുക്കൊരു ഇതുകൂടെ ഉണ്ടാക്കാം, ആക്സും ഉണ്ടാക്കാം. കുറച്ചുകൂടെ പവർഫുൾ ആയിരിക്കും. ഇപ്പം നമ്മൾ ദേ ഒരു സ്റ്റോണിൻ്റെ ഒരു ആക്സ് കൂടെ ഉണ്ടാക്കിയെടുത്തേക്കാം. അപ്പോൾ ഉള്ളതാണ് ഇവിടെ ലോലിപോപ്പ് ബുഷ്. കൊള്ളാലെ പേരൊക്കെ ലോലിപോപ്പ് ബുഷ്. ഇതെന്താ സാധനം? സിയാൻ ഫ്ലവർ. നമ്മുടെ ഓണർ വേൾഡ് അല്ലല്ലോ സിയാൻ ഫ്ലവറിനെ. എനിക്ക് കൊള്ളാലോ, ചെടിയൊക്കെ കൊള്ളാലോ. അപ്പം കൈ കയറിയിട്ടില്ല. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഈ അടുത്ത മരം പൊട്ടിക്കുക. ഈ മരം നമ്മൾ പൊട്ടി ഇട്ട് ആ നമ്മൾ മുമ്പ് പൊടിച്ച സെയിം ലോഗ് തന്നെ. ആ ഒരു വൈറ്റ് എന്തുവാ പേരെന്താ, വൈറ്റ് ലോഗ്, വെള്ളത്തടി. ഓക്കെ, ഈ രണ്ട് ടൈപ്പ് മരങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. നമുക്ക് കൂടുതൽ പോയി നോക്കണം. ഏ പോയി, നമ്മൾ ഓവർവേൾഡിലാണേൽ എന്താ പറയുക, നമ്മൾ ഡൈ വെച്ച് വല്ല കളർ അടിച്ചിട്ട് വേണം വേറെ കളറിൽ ഷീപ്പിനെ കിട്ടാൻ. ഇതിപ്പോൾ നമുക്ക് നേരിട്ട് ബ്ലൂ കളർ ഷീപ്പിനൊക്കെ കിട്ടും, ലൈറ്റ് ബ്ലൂ കളറിൽ ഷീപ്പിനൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും എവിടെ ഇതെന്താ എന്താ? ഓ ഇത് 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 മൂന്ന് പേരാ. ഓക്കെ, അങ്ങനെ നമ്മളിപ്പം മൂന്ന്, ഇതൊക്കെ സെയിം പേര് തന്നെ, റോ പോർച്ചപ്പ്. അല്ലാണ്ട് വലിയ വ്യത്യാസമൊന്നുള്ള തോന്നുന്നുണ്ടെങ്കിൽ ചുവന്ന ആട്ടിൻകുട്ടി അവിടെ നിൽക്കടാ, എവിടെ എവിടെ. ഓക്കെ, അങ്ങനെ രണ്ടാമത്തെ ആളെ നമുക്കൊന്നും ഇനി അടുത്ത ഒരു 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 ആടിനെയും കൂടെ കിട്ടിയാൽ നമുക്ക് കുഴപ്പമില്ല. ഒരു വേറെ ഒരു ബെഡ് വേണം ഉണ്ടാക്കാമല്ലോ, രാത്രി ആയാലും ഉറങ്ങാനൊക്കെ. ഏയ് പശു, എവിടെ പോടാ, എവിടെ പോടാ. ഓക്കെ, നമ്മൾ പശുവിനെ തട്ടി. ഏ ബൈ. ഓക്കെ, അങ്ങനെ അതിനെ നമ്മൾ കൊന്നു. ഈ സ്വപ്നത്തിൽ നിന്ന് നമുക്ക് വെളിയിൽ കടക്കണം. പക്ഷേ നമ്മൾ ഈ ഉണ്ടാക്കിയ ഫുഡും കാര്യമെല്ലാം വേസ്റ്റ് ആവും ഗായ്സ്. നമ്മൾ എൻ്റെ മനസ്സിലുള്ള ഐഡിയ എന്ന് പറഞ്ഞാൽ ഈ സ്വപ്നത്തിൽ നിന്ന് വെളിയിൽ കിടക്കാൻ ചത്തുകൊടുത്താൽ മതിയെന്ന് തോന്നുന്നു സ്വപ്നത്തിൽ നിന്ന് വെളിയിൽ കടക്കാൻ. പക്ഷെ നമ്മളൊരു ബെഡ്റൂം എടുക്കേണ്ടതായിരുന്നു. നമുക്ക് സ്വപ്നത്തിൽ നിന്ന് വെളിയിൽ കടക്കാൻ എന്താ ചെയ്യുക? നമുക്ക് നേരെ സെത്ത് കൊടുക്കാം ഗായ്സ്. നമ്മൾ വെള്ളത്തിൽ മുങ്ങി ചാവാൻ പോകും. അതിനു മുമ്പ് നമുക്ക് ഈ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഒന്ന് നീന്തി കളിക്കാം. അതെ ഗൈസ്, ഞാനിപ്പോൾ ചാവും. ആ ഞാൻ ചത്തു, സെത്തു പോയി ഞാൻ. ആ അതാണ്ടാണ്ടാണ്ട് നമ്മളെ സ്വപ്നത്തിൽ നിന്ന് വിളി വന്നു. അതാണ്ടാണ്ട് നമ്മുടെ കയ്യിൽ ഉറങ്ങാൻ നേരത്ത് നമ്മുടെ കയ്യിൽ ഫുഡുണ്ടായിരുന്നതാ. അപ്പം നമ്മുടെ കയ്യിൽ ഫുഡ് വലിയൊരു തേങ്ങയില്ല, അത് നമ്മുടെ സ്വപ്നത്തിൽ നിന്ന് ഉപേക്ഷിച്ചിട്ട് വന്നു. അതെ, ഇപ്പം ഫുഡിന് വേണ്ടി വീണ്ടും ഹേസ്റ്റ് ആക്കി കളക്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. അതാണ്ട് നമുക്കൊരു പെട്ടി ഉണ്ടാക്കിയിട്ട് ഇവിടെ കുറച്ച് ഫുഡ് സ്റ്റോർ ചെയ്തിട്ട് പോകണം. അതാണ് നല്ലത്. ഈ നേരെ കിടന്നുറങ്ങാൻ പോകുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് വയറ് നിറച്ചു, വയറ് നിറഞ്ഞിട്ട് കിടന്നുറങ്ങാം. അതാണ് എൻ്റെ ശീലം. എന്താ ചെയ്യാ? ഓക്കെ, ഞാൻ ഉറങ്ങി. എന്താ ചേടാ, പെട്ടെന്ന് നോക്കിയപ്പം നേരെ ലാവയിലോട്ടൊക്കെ പോകുന്നു. അമ്മേ, ഇതെന്താടാ? ആദ്യം കയറിയ സ്വപ്നം നല്ല സ്വപ്നമായിരുന്നു, ഇതൊരുമാതിരി മുറുക്കിയിട്ട സ്വപ്നം. ഇതെങ്ങനെ ഒന്ന് കാണുന്നില്ല ചുറ്റും, എന്തൊക്കെയാ ഉണ്ട്? നമ്മൾ ഒത്തിരി എന്തോ ആകാശത്താണോ? എന്താ താഴെ? എന്തൊക്കെയാ? അങ്ങനെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങാം. നമ്മൾ ഇങ്ങനെ വെളിയിൽ ഇറങ്ങും ഗൈസ്. ഇങ്ങനെയൊക്കെ ചാകാമോ? ഇവിടെ താഴെ എന്താണുള്ളത് കണ്ടിട്ട്? താഴെ മൊത്തം ലാവയാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടുന്ന് ചാടിയാൽ പണി പാളും. ഒരു കാര്യം ചെയ്യാം, നേരെ ലാവയിലോട്ട് ചാടിയിട്ട് എന്റെ കൊന്തണ്ട്. ഇവിടെ തീ, തീ കെടുത്തണ്ട, ഈ ഇത് കെടുത്തേക്കാം. ഓ, നെതറാക്കയിലാണ് ഈ കത്തിച്ച് വെച്ചേക്കുന്നത്. ഇതിപ്പോ എങ്ങോട്ടൊന്ന് ഇറങ്ങാം? ഇത് ഒരുമാതിരി സ്കൈ ബ്ലോക്ക് പോലെ ഉണ്ട്. വാഴ വാഴ പിണ്ടി ഇതാണ്. അതേയുള്ളൂ, നമ്മൾ സാധനമെല്ലാം പൊളിച്ചു കളഞ്ഞു ഗൈസ്. നമ്മളെ ഉപദ്രവിക്കാനായിട്ട് ഓരോ സാധനങ്ങളൊക്കെ. ഇതെന്തായിട്ട് നമ്മുടെ സാധാ ഇതല്ലേ? ഒന്നും കിട്ടുന്നില്ല, വീടും കാര്യമൊന്നും കിട്ടുന്നില്ല.
കഥാവത് കിടക്കുമില്ല, ഒന്നും ഇല്ലായി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എങ്ങനെ താഴെ ഇറങ്ങും എന്നറിയാം. ഇതൊരു മാതിരി സ്കൈ ബ്ലോക്ക് പോലുണ്ട്. അതുകൊണ്ട് ഒരു ആകാശത്ത് ഒരു ഐലൻഡ്, അതിനകത്ത് താണുണ്ട്. ഈ മരത്തിന് മണ്ടയും ഇല്ലേ, നല്ല പാഴ്മരം. ഈ തടി പൊട്ടിച്ചെടുക്കാം, വല്ല ബോട്ടും ഉണ്ടാക്കിയാലോ. നമുക്ക് ബോട്ട് ഉണ്ടാക്കി ഇറങ്ങാം, അതേ നടക്കുള്ളൂ. ഈ തടി പൊട്ടിച്ച് മൊത്തം കയ്യിലെടുക്കണം. ഇതിപ്പോൾ എന്താണ് മരം എന്ന് നമുക്കൊന്ന് നോക്കണം. അത് ഈ ഇത് മൊത്തം പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇൻവെൻട്രി തുറന്ന് ഏതാണ് ഈ ഒരു ലോഗ് നമുക്ക് കയ്യിൽ കയറിയിരിക്കുന്നത് എന്നൊന്ന് നമുക്ക് നോക്കണം. അതും കളക്ട് ആയി. ഇതിൻ്റെ പേരെന്താ? ബ്ലഡ് ലോഗ്. ആ ചോരമ രക്തം ഗൈസ്, രക്തം. അറിയാമല്ലോ എനിക്ക് പണ്ടേ രക്തം ഇഷ്ടമല്ല. എന്തിനാ വേസ്റ്റ് ആക്കുന്നേ? അവിടെ ബ്രിഡ്ജ് പ്ലാങ്ക് ഇറക്കല്ലേ. അപ്പോൾ നമ്മൾ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കി ഗൈസ്. ഇവിടുന്ന് ചേടാൻ വേണ്ടിയിട്ട് ബോട്ട് ക്ലച്ച് നടക്കുമോയെന്നറിയില്ല. ഓക്കെ ഗൈസ്, നമ്മൾ ഈ തടി വെച്ചിട്ട് ബോട്ട് ബോട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. എന്തത്തെ, എങ്ങനെയാണിത്? തൈരൊക്കെ കളഞ്ഞു ഗൈസ്, വെറും തൈര്. നമ്മൾ പെട്ടു ഇവിടെ നിന്ന്. എങ്ങനെ എന്തായാലും നമുക്ക് സമയം കളയണ്ട, എങ്ങനെയാലും ചാടാം. ഇത് പൊട്ടിച്ച് കയ്യിലെടുത്തേക്കാൻ നമുക്ക് ആവശ്യം വരും. അതല്ല കയറിയല്ലേ. ഓക്കെ, നമുക്ക് ഈ ടോർച്ച് എടുത്ത് ഇടത്തെ കൈ പിടിക്കാം. നമ്മൾ നേരെ സാടി സാകാൻ പോകുന്നു ഗൈസ്. ഇവിടുന്ന് നേരെ എങ്ങോട്ട് ഇറങ്ങും? എൻ്റെ ഇതും ഒരുമാതിരി വൃത്തിയിട്ട സ്വപ്നമായിപ്പോയി. ഓക്കെ, താഴെ പോലെ താഴെ പോലെ ഇങ്ങോട്ട് ഇറങ്ങി. ഇവിടുന്ന് നേരെ താഴെ ലാവയാണെന്ന് തോന്നുന്നു. നേരെ നേരെ എടുത്ത് ഒറ്റച്ചാട്ടം ഗൈസ്. റെഡി, 1 2 3 ചാടിക്കോ. ആ ലാവ ലാവ. ഫുഡ് കയ്യിലെടുക്കാൻ പോലും സമയം കിട്ടില്ല. അതിനുമ്പ് ലാവയിൽ വിണി ചത്ത്. വെരി ഗുഡ്, മതി, ഞാൻ നിർത്തി. എനിക്കിനി എങ്ങും പോണ്ട, എനിക്ക് എൻ്റെ ഈ വേൾഡ് മതിയേ. ഞാനിനി ഉറങ്ങുന്നില്ലേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഉടനെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, ചാനൽ സബ് ചെയ്തേക്കുക, ആ ബെൽ ബട്ടൺ അങ്ങ് അടിച്ചു പൊട്ടിച്ചേക്കുക. താഴെ ഡിസ്കോർഡിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ലിങ്ക് ഉണ്ട്, നമ്മുടെ മെമ്പർഷിപ്പ് ഓണാണ്. അതും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും ഗുഡ് ബൈ.